രാജസ്ഥാനിൽ സച്ചിൻ പൈലറ്റ് ഉന്നയിച്ച ആവശ്യങ്ങളിൽ കോൺഗ്രസ് നേതൃത്വം വഴങ്ങിയിരിക്കുന്നു. രാജസ്ഥാൻ കോൺഗ്രസിൽ ഏറെക്കാലമായി നിലനിന്നിരുന്ന അശോക് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റും തമ്മിലുള്ള പ്രശ്നങ്ങളുടെ അടിസ്ഥാനം തന്നെ സച്ചിൻ പൈലറ്റ് ഉന്നയിച്ച ആവശ്യങ്ങളായിരുന്നു. എന്നാൽ ഈ ആവശ്യങ്ങൾക്ക് ഒപ്പം നിൽക്കാൻ നിശ്ചയിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. സച്ചിൻ പൈലറ്റ് ആവശ്യപ്പെട്ട പ്രകാരം പി എസ് സിയിൽ നിയമനിർമ്മാണം നടത്താനും ചോദ്യപേപ്പർ ചോർച്ചയിൽ അന്വേഷണം നടത്താനും തീരുമാനിച്ചിരിക്കുന്നതായി കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് കെ സി വേണുഗോപാൽ അറിയിച്ചു. രാജസ്ഥാനിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം നാളെ മുതൽ രാജസ്ഥാൻ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കമാകുമെന്ന് കെ സി വേണുഗോപാൽ പറയുകയും ചെയ്തു. മന്ത്രിമാരും എം എൽ എമാരും ഗൃഹസന്ദർശനം നടത്തും. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും, പക്ഷേ ഒറ്റക്കെട്ടായി തിരഞ്ഞെടുപ്പിനെ നേരിടും. കർണാടകയിലേതുപോലെ രാജസ്ഥാനിലും ഭാരത് ജോഡോ യാത്ര വിജയത്തിന് ഊർജമാകും. സെപ്റ്റംബർ ആദ്യവാരം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നും കെ സി വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. നേരത്തെ സച്ചിൻ പൈലറ്റ് പുതിയ പാർട്ടി പ്രഖ്യാപിക്കുമെന്ന വാർത്തകളെല്ലാം അഭ്യൂഹങ്ങളായിരുന്നു എന്നാണ് കെ സി വേണുഗോപാൽ പറയുന്നത്. എന്നാൽ പ്രഖ്യാപനം നടത്തി എന്നത് തള്ളിക്കളയാവുന്നതല്ല. അന്നേ ദിവസം പൊതുപരിപാടിയിൽ പങ്കെടുത്ത് സച്ചിൻ ആവർത്തിച്ചത് അശോക് ഗെഹ്ലോട്ടിന്റെ അഴിമതിയോട് സന്ധിയില്ലെന്നാണ്. ജനങ്ങളാണ് തന്റെ കരുത്ത്, ജനപിന്തുണയാണ് തന്റെ കയ്യിലുള്ള കറൻസി, പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ് താൻ വാദിക്കുന്നത്, യുവാക്കളുടെ ഭാവിക്ക് വേണ്ടിയാണ് ചില വിഷയങ്ങൾ ചർച്ചയാക്കിയത്, ജനസേവനത്തിന് അധികാരം വേണ്ടെന്നുമായിരുന്നു സച്ചിൻ പൈലറ്റ് അന്ന് പറഞ്ഞത്. അഴിമതിയോട് സന്ധി ചെയ്യുമെന്ന് ആരും കരുതേണ്ട. നീതിക്കും ന്യായത്തിനുമായി ഏതറ്റം വരെയും പോകുമെന്നും രാജസ്ഥാനിലെ അഴിമതി അവസാനിപ്പിക്കാൻ പോരാട്ടം തുടരുമെന്നും പൈലറ്റ് അന്ന് പറഞ്ഞിരുന്നു. അശോക് ഗെഹ്ലോട്ടുമായി ഏറ്റുമുട്ടിയ സച്ചിനെ കേന്ദ്ര നേതൃത്വം, കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വം അനുനയിപ്പിക്കാൻ തുടർച്ചയായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കെ സി വേണുഗോപാൽ സച്ചിൻ പൈലറ്റുമായി നിരന്തരം സംസാരിച്ചു. കടുത്ത തീരുമാനങ്ങളിലേക്ക് നീങ്ങരുതെന്ന് ആവശ്യപ്പെട്ടിരുന്നു. സച്ചിന്റെ ആവശ്യങ്ങളിൽ പരിഹാരമുണ്ടാകും ഉറപ്പ് നൽകി. സച്ചിനുമായുള്ള ചർച്ചകൾ തുടരുമെന്നും അന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ ഹൈക്കമാൻഡ് തീരുമാനം, അതായത് സച്ചിൻ ഉന്നയിച്ചതിനെ എല്ലാം അംഗീകരിക്കുന്ന തീരുമാനം, അശോക് ഗെഹ്ലോട്ടിന്റെ പ്രതികരണം എന്തായിരിക്കും എന്നാണ് ഇനി രാഷ്ട്രീയ വൃത്തങ്ങൾ ശ്രദ്ധിക്കുന്നത്. ഫലത്തിൽ സച്ചിന്റെ ആവശ്യങ്ങളെല്ലാം അംഗീകരിക്കുക എന്നാൽ അശോക് ഗെഹ്ലോട്ടിനെ പൂർണ്ണമായും തള്ളുക എന്നു തന്നെ. അപ്പോൾ ഗെഹ്ലോട്ട് അടങ്ങിയിരിക്കുമോ? പ്രശ്നം ഗുരുതരം തന്നെ. കോൺഗ്രസിന് രാജസ്ഥാൻ അത്ര എളുപ്പമായി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഇതിനിടയ്ക്ക് തന്നെ ഈ സച്ചിൻ പൈലറ്റും അശോക് ഗെഹ്ലോട്ടും തമ്മിലുള്ള ഈ തർക്കം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ രാജസ്ഥാൻ രാഷ്ട്രീയത്തിലും രാജസ്ഥാനിലെ കോൺഗ്രസ് വിഷയങ്ങളിലും ഉറ്റുനോക്കുകയായിരുന്നു ബി ജെ പിയും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവും. അവർ ഓരോ സ്പന്ദനവും നിരീക്ഷിക്കുകയായിരുന്നു. അങ്ങനെ ആ നിരീക്ഷണം ഇപ്പോഴും തുടരുന്നുണ്ട് എന്നതാണ് നമ്മൾ കാണുന്നത്. ബി ജെ പിയുടെ ഒരു ഈ നിരീക്ഷണ പാഠവം കോൺഗ്രസിന് വ്യക്തമായി അറിയാവുന്നത് കൊണ്ടാണ് കോൺഗ്രസ് ഇപ്പോൾ സച്ചിൻ പൈലറ്റുമായി ഒരു ഒത്തുതീർപ്പിനെത്തിയിരിക്കുന്നത്. പക്ഷേ ആ ഒത്തുതീർപ്പ് ഗെഹ്ലോട്ടിനെ എങ്ങനെ ഒതുക്കും എന്നതാണ് കോൺഗ്രസിനെ ഇനി അലട്ടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.